കേരളത്തിലെ പ്രവർത്തിക്കുന്ന എല്ലാ മൊബൈൽ ഫോണുകളിലേക്കും ജാഗ്രതാ സന്ദേശം വരും. അത് പല വിധത്തിലായിരിക്കും. വൈബ്രേഷൻ വഴി വരാം, അലാറം കണക്കെയുള്ള ശബ്ദം ഉണ്ടാകാം, അല്ലെങ്കിൽ ബെല്ലടിക്കാം. അത്തരത്തിൽ പല രീതിയിലായിരിക്കും, സന്ദേശമായിട്ടായിരിക്കും. അങ്ങനെ പല രീതിയിലാണ് ജാഗ്രതാ സന്ദേശം കേരളത്തിലെ പ്രവർത്തിക്കുന്ന മൊബൈൽ ഫോണുകളിലേക്ക് എത്തുക. സെൽഫ് ബ്രോഡ്കാസ്റ്റിംഗ് ആണ് ഇത്. ആരും ഭയപ്പെടേണ്ടതില്ല, ഇത്തരത്തിലൊരു മെസ്സേജ് ലഭിക്കുമ്പോൾ ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് ടെലികോം വകുപ്പ് നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്. നേരത്തെ ഇത്തരത്തിലുള്ള ട്രയൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നപ്പോൾ ഇത്തരത്തിലുള്ള സന്ദേശം ലഭിക്കുമ്പോൾ പലരും ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലൊരു ആശങ്കപ്പെടലിന്റെയും ആവശ്യമില്ല. ഇതൊരു പരീക്ഷണം മാത്രമാണ് എന്നുള്ളതാണ് ടെലികോം വകുപ്പ് പറയുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അത് സംബന്ധിച്ചിട്ടുള്ള മുന്നറിയിപ്പ് എല്ലാവരിലേക്കും ഒരേ സമയം എത്തുന്ന തരത്തിൽ ഒരു സംവിധാനം വികസിപ്പിക്കുക, കോമൺ അലേർട്ടിംഗ് പ്രോട്ടോകോൾ പദ്ധതി തയ്യാറാക്കുക എന്നുള്ളതാണ് ടെലികോം വകുപ്പ് ലക്ഷ്യമിടുന്നത്. കേന്ദ്ര ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ പദ്ധതി നടക്കുന്നത്. ആ പദ്ധതിയുടെ ഒരു പരീക്ഷണമായിട്ടാണ് ഇന്ന് എല്ലാവരിലേക്കും ഈ ജാഗ്രതാ സന്ദേശം വരിക. സാധാരണയായി പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രാദേശികമായി വിളിച്ചു പറഞ്ഞുകൊണ്ടുള്ള വാഹനങ്ങൾ വരും, അല്ല എങ്കിൽ മാധ്യമങ്ങളിലൂടെ മുന്നറിയിപ്പ് നൽകും. ഇത് അറിയാതെ പോകുന്ന വലിയൊരു വിഭാഗമുണ്ട്. അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഒഴിവാക്കി ദുരന്തമുണ്ടാകുമ്പോൾ മുന്നറിയിപ്പ് എല്ലാവരിലേക്കും ഒരേ സമയം എത്തിക്കുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. മാത്രമല്ല, മേഖല തിരിച്ചുകൊണ്ട് ജാഗ്രതാ നിർദ്ദേശം നൽകാൻ ഈ സംവിധാനം വഴി കഴിയും. അതിന്റെ ഒരു പരീക്ഷണമാണ് നടത്തുന്നത്. അടുത്ത ഒരു ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അത് ടെലിവിഷൻ, റേഡിയോ, സമൂഹ മാധ്യമങ്ങൾ തുടങ്ങിയ വഴിയെല്ലാം ഈ ജാഗ്രതാ നിർദ്ദേശം നൽകുന്നതിനുള്ള സംവിധാനം ഒരുക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേന്ദ്ര ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. ടെലികോം വകുപ്പിന്റെ സഹകരണമുണ്ട്. ഒപ്പം സംസ്ഥാന, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റികൾ കൂടി ചേർന്നുകൊണ്ടാണ്, സംയുക്തമായിട്ടാണ് ഈ പദ്ധതിയുടെ പരീക്ഷണം നിലവിൽ നടത്തുന്നത്.